ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾ ഫാദറും ഞങ്ങളുടെ ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഞങ്ങൾ ദേവ്ഗുരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോയത്. ആസാമിലെ ഒരു സ്ഥലമാണ്. അവിടെ ഭയങ്കരമായ പ്രളയമൊക്കെ സംഭവിച്ചിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ ഇന്ന് പോയി. ഈ നടന്നു പോകുന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പളാണ്. പുള്ളിക്കാരൻ്റെ കൂടെ ഞങ്ങളും ഉണ്ട്. എല്ലാവരും കൂടെ വളരെ ഇതായിട്ടാണ് പോയി. അവിടുത്തെ നാട്ടുകാരോടൊക്കെ പുള്ളി ഭയങ്കര ലോഹ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ നേരത്തെ കഴിഞ്ഞ വർഷം ഇവിടെ പ്രളയം ഉണ്ടായപ്പോൾ അവരിവിടെ വന്നിരുന്നു. അതിനുശേഷം അവരിവിടെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ആ വീടുകളൊക്കെ ഒരുമാതിരിയൊക്കെ എല്ലാം ഒലിച്ചു പോയി പിന്നെ നിൽക്കുന്ന വീടുകളാണിത്. പിന്നെ ഞങ്ങളൊരു വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നോക്കി. അവിടെ നോക്കുമ്പോൾ വീടിൻ്റെ മുൻഭാഗവും പശുവിനെ കെട്ടുന്ന തൊഴുത്തും ഒക്കെ ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ ഫാദർ പിന്നെ ആ വീട്ടിലെ അങ്കിളിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം ആ വീടിൻ്റെ എവിടെ വരെ വെള്ളം കയറിയിട്ടുണ്ടെന്ന്. അപ്പം അത്രയും വരെ വെള്ളം കയറി, ബാക്കി നനവ് കൊണ്ട് മേലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അവിടെയൊക്കെ അവരുടെ പറമ്പുകളാണ്, പറമ്പിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു തരി പോലും കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അങ്ങോട്ടേക്ക് ഇപ്പുറത്ത് കാണുന്നതാണ് ഒരു ചന്തയാണ്. അപ്പോൾ ആ ചന്തയിൽ ഒന്നുമില്ല, മുഴുവനും വെള്ളം കയറി, മണ്ണൊക്കെ കയറി ഇട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഐറിവർ എന്ന് പറഞ്ഞിട്ടൊരു നദിയാണത്. ആ നദി പണ്ടൊരു 100 ഫീറ്റ് മുന്നിലോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരുപാട് ഇങ്ങനെ കയറി കരയിലേക്ക് കയറി. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. ഫാദർ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ് കഴിഞ്ഞ വർഷം വന്നപ്പോൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ ഞങ്ങൾ ഫാദറിൻ്റെ കൂടെ ഞങ്ങൾ പറയും പോയി. ഞങ്ങളിവിടെ കുറേ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ടായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ കവറുകളൊക്കെയാണ് കാണുന്നത്. കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ വീടുകൾ നമുക്കിപ്പോൾ ഒന്നും കാണാനില്ല അവിടെ. അവിടെ ഒരു വീടിൻ്റെ ഒരു തരി പോലും കാണാനില്ല. വെള്ളം ഭയങ്കര ശക്തിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തീരത്തോട് കയറി, തീരത്തിൻ്റെ ആ ഒരു തീരമെന്ന് പറയാൻ വേണ്ടിയില്ല, നമുക്കവിടെ നിന്ന് കഴിഞ്ഞാൽ പേടി തോന്നും. അത്രയ്ക്ക് ഇങ്ങനെ കരയിലോട്ട് ഇങ്ങനെ അടിച്ച് കയറി വന്നിട്ട് വെള്ളം ഇങ്ങനെ ഭയങ്കര കുത്തൊഴുക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഓക്കെ. പിന്നെ ഇത് ഞങ്ങളുടെ പാരിഷ് മെമ്പേഴ്സുണ്ട്, ടീച്ചേഴ്സുണ്ട്, എല്ലാവരും ഞങ്ങൾ ആ ഒരു പ്രളയസ്ഥലം കാണാൻ വേണ്ടിയത്. ഈ സ്ഥലത്ത് വീടുണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ അവിടെ ഒന്നുമില്ല. നമുക്ക് ബ്രദർ അവിടെ ആണെങ്കിൽ ഒരു കുട വെച്ചിട്ട് അതിൻ്റെ ആഴം നോക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അറിയാം കുട മുഖം അതിനെക്കാട്ടി താഴ്ചയാണ്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും ഒരു അവശേഷം പോലും അവിടെ കാണാൻ വേണ്ടിയിട്ടില്ല. ഇവിടെയും ഒരു വീടുണ്ടായിരുന്നു എന്ന് പറയുന്നു. മുമ്പേ പറഞ്ഞ ചന്തയാണ് കാണുന്നത്, മാർക്കറ്റ്. ഇപ്പോൾ ആ വെള്ളം അകത്തേക്ക് കയറി ചന്തയ്ക്ക് അകത്തൂടെയൊക്കെ ഒഴുകി അപ്പുറത്തെ വീടുകളിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങൾ തിരിച്ച് നടന്നു വരുന്ന വഴിയാണ്. നല്ല ഗ്രാമഭംഗിയുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ. ഇത് മുളക് കൊണ്ട് തീർത്തൊരു ഇതാണ്. ഇതിലേക്കൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. കാരണം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുകയാണ്. ഇതുവഴിയാണ് നമ്മൾ ആ നദിയിലോട്ട് പോയത്. ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോവാണ്. ഇത് ആദ്യത്തെ ക്യാമ്പാണ്, ഇത് രണ്ടാമത്തെ ക്യാമ്പ്. അപ്പോൾ എല്ലാവരും ആസാമിന് വേണ്ടി പ്രാർത്ഥിക്കണം.